ഇന്ന് ജൂലൈ 28 ലോക പ്രകൃതി സംരക്ഷണ ദിനം. ഭൗതിക പ്രപഞ്ചത്തെ മൊത്തത്തിൽ സൂചിപ്പിക്കുന്ന പദമാണ് പ്രകൃതി. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനായി ആഗോളതലത്തിൽ രൂപീകരിച്ച കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും ജൂലൈ 28 പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നത്. ഇന്ന് ലോക പ്രകൃതി സംരക്ഷണ ദിനം. എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്വം എന്ന സന്ദേശം നൽകുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. ലോകം വെള്ളത്തിനും വെളിച്ചത്തിനും പച്ചപ്പിനും ശുദ്ധവായുവിനും പോർവിളി കൂട്ടുന്നു. ആരോഗ്യകരമായ പരിസ്ഥിതിക്കു മാത്രമേ സമൂഹത്തെ ആരോഗ്യപരമായി നിലനിർത്താൻ കഴിയൂ. ഈ പ്രകൃതി സംരക്ഷണ ദിനത്തിൽ ONVയുടെ ഈ വാക്കുകൾ ശ്രദ്ധിക്കാം.